നമസ്കാരം. എല്ലാവർക്കും ശ്രീഭദ്ര ജ്യോതിഷം ചാനലിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. രാഹു കേതുക്കളുടെ സ്ഥാനമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് മനുഷ്യജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രത്യേക അനുഭവങ്ങളെപ്പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. 2023 ഒക്ടോബർ 30 രാഹു കേതുക്കൾ സ്ഥാനം മാറിയത്. രാഹു മേടത്തിൽ നിന്ന് മീനം രാശിയിലേക്കും കേതു തുലാം രാശിയിൽ നിന്ന് കന്നി രാശിയിലേക്കുമാണ് സ്ഥാനം മാറിയത്. രാഹുവിൻ്റെയും കേതുവിൻ്റെയും സഞ്ചാരം എന്ന് പറയുന്നത് പിന്നോട്ടാണ്, വിലോമഗതിയാണ്. ഈ രാഹുകേതുക്കൾ ഗ്രഹങ്ങളല്ല, നിഴലുകളാണ്. ഭൂമിയുടെയും ചന്ദ്രൻ്റെയും ഭ്രമണപഥങ്ങൾ തമ്മിൽ ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഛേദിക്കുന്ന രണ്ട് ബിന്ദുക്കളാണ് രാഹുകേതുക്കളെന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ അവയുടെ സ്ഥാനത്തിന് ജ്യോതിഷപരമായിട്ട് വലിയ പ്രാധാന്യമുണ്ട്. വലിയ കാന്തിക ശേഷിയുള്ള രണ്ട് ബിന്ദുക്കളായിട്ടാണ് ഈ രാഹുകേതുക്കളെ ജ്യോതിഷത്തിൽ പറയുന്നത്. ധൂമഗ്രഹങ്ങൾ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ മകരക്കൂറിൽ ജനിക്കുന്ന ആളുകളെ സംബന്ധിച്ച് രാഹുകേതുക്കളുടെ മാറ്റം എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് നോക്കാനുള്ളത്. മകരക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ ഉത്രാടത്തിൻ്റെ അവസാനത്തെ മുക്കാൽ ഭാഗം, അതായത് ഉത്രാടത്തിൻ്റെ 2, 3, 4 പാദങ്ങൾ, തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർ, അതുപോലെ അവിട്ടത്തിൻ്റെ ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവർ, അവിട്ടത്തിൻ്റെ ആദ്യ 2 പാദങ്ങളിൽ ജനിച്ചവർ, ഇത്രയും ആളുകളാണ് മകരക്കൂറിൽ ഉൾപ്പെടുന്നത്. നമുക്കറിയാം, മകരം എന്ന് പറയുന്നത് ശനിയുടെ ആധിപത്യമുള്ള രാശിയാണ്. അപ്പോൾ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ച് രാഹു വന്നിരിക്കുന്നത് 3-ലാണ്. അതുപോലെ തന്നെ കേതു അവരെ സംബന്ധിച്ചിടത്തോളം 9-ലാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് മകരക്കൂറുകാരുടെ ജീവിതത്തെ ബാധിക്കുന്നത് എന്നുള്ളത് നമുക്ക് സാമാന്യമായിട്ട് നോക്കാം. മകരക്കൂറുകാർക്ക് ധനപരമായിട്ട് ഗുണകരമായ കാലമായിരിക്കും. അതുപോലെ ജോലിയിൽ ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. വ്യാപാരത്തിൽ വിജയം സിദ്ധിക്കുന്ന സമയമാണ്. കലാകാരന്മാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ അവസരങ്ങൾ ലഭിക്കാനും അതുപോലെ തന്നെ സമ്മാനങ്ങളോ ധനമോ ഒക്കെ ലഭിക്കാനും സാധ്യതയുള്ള സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനിടയുള്ള സമയമാണ്. ആത്മവിശ്വാസം വർദ്ധിക്കും. പൊതുവെ പറഞ്ഞു കഴിഞ്ഞാൽ മകരക്കൂറുകാർക്ക് ആത്മവിശ്വാസം വർദ്ധിക്കും രാഹുകേതുക്കളുടെ സ്ഥാനമാറ്റം കൊണ്ട്. സഹോദരി സഹോദരന്മാരിൽ നിന്നും പല വിധത്തിലുള്ള നേട്ടങ്ങൾ ഉണ്ടാകും. സഹായ സഹകരണങ്ങളൊക്കെ ലഭ്യമാകും. പല വിധത്തിൽ സന്തോഷിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. കുടുംബാംഗങ്ങൾക്ക് ഒത്തുചേർന്ന് സന്തോഷിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ എല്ലാവർക്കും ഒത്തുചേരാനായിട്ട് സാധിക്കും. പുസ്തകരചന, സാഹിത്യ രചന ഇവയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ ഗുണകരമായ കാലമാണ്. അവർക്ക് രചന പ്രസിദ്ധീകരിക്കാൻ സാധിക്കും. അതുപോലെ അതിൽ നിന്ന് ധനവരവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലമാണ്. പക്ഷേ അവസരങ്ങൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്താനായിട്ട് അവർ ശ്രദ്ധിക്കണം. എപ്പോഴും അവർക്ക് അനുയോജ്യമായ, അവർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളിൽ ചേരാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദൈവാധീനം വർദ്ധിപ്പിക്കാനും അവർ ശ്രദ്ധിക്കേണ്ടതാണ്. നല്ല പ്രാർത്ഥന ഉണ്ടായിരിക്കണം വിദ്യാർത്ഥികൾക്ക്. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ വളരെ നല്ല ഉയർച്ച എല്ലാ രംഗത്തും ലഭിക്കുന്ന സമയമാണ് മകരക്കൂറുകാർക്ക്. അയൽക്കാരുമായിട്ട് ചെറിയ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചെറിയ രസക്കേട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് സംസാരം ശ്രദ്ധിക്കണം. അയൽക്കാരുമായിട്ട് തെറ്റിദ്ധാരണാജനകമായ രീതിയിൽ സംസാരങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. സമൂഹത്തിൽ അംഗീകരിക്കപ്പെടുന്ന കാലമാണ്. മാതൃകാപരമായ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് സമൂഹത്തിൽ നിന്നും പല വിധത്തിലുള്ള അംഗീകാരം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. രാഷ്ട്രീയ പ്രവർത്തകരെ സംബന്ധിച്ചും ധാരാളം പരിഗണന ലഭിക്കുന്ന സമയമാണ്. ഏതെങ്കിലും കോർപ്പറേഷൻ്റെയോ കമ്മീഷൻ്റെയോ ഒക്കെ ചെയർമാൻമാരായിട്ടോ അംഗങ്ങളായിട്ടോ ഒക്കെ നിയമിക്കപ്പെടാൻ അവർക്ക് അവസരങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമാണ് ഈ രാഹുകേതുക്കളുടെ രാശി മാറ്റം കൊണ്ടുണ്ടാകുന്ന ഈ പ്രത്യേക സമയം. ജോലിയിൽ പല വിധത്തിലുള്ള അംഗീകാരങ്ങൾ ലഭിക്കും. നമ്മൾ ചെയ്യുന്ന ആ ജോലിയുടെ ഗുണത്തെ നമ്മുടെ മേലധികാരികൾ പ്രകീർത്തിക്കുന്ന സമയമാണ്. എന്ന് പറഞ്ഞാൽ അവരിൽ നിന്ന് അംഗീകാരങ്ങളൊക്കെ ലഭിക്കുന്ന സമയമാണ്. സഹപ്രവർത്തകരും സഹകരിച്ച് മുന്നോട്ട് പോകുന്ന കാലമാണ്. ജോലിയിൽ പ്രമോഷനോ ശമ്പള വർധനമോ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ഇനി നമുക്ക് ഓരോരോ നക്ഷത്രക്കാരുടെ അനുഭവങ്ങൾ നോക്കാം. ഉത്രാടം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ ധാരാളമായിട്ട് ചെയ്യേണ്ടി വരും. ജോലി സംബന്ധമായ യാത്രകളിൽ ഗുണമുണ്ടാകും. പല വിധത്തിൽ വ്യാപാരം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുന്ന കാലമായിരിക്കും.
വിനോദയാത്രകൾ, ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട വിനോദയാത്രകളൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പുതിയ വീട് സ്വന്തമാക്കാനായിട്ട് സാധിക്കും. ധനം ധാരാളമായിട്ട് വന്നു ചേരും. ധാരാളമായിട്ട് വന്നില്ലെങ്കിൽ പോലും മകരക്കൂറിൽപ്പെട്ടവർക്കൊക്കെ ആവശ്യത്തിന് ധനം വന്നു ചേരുന്ന ഒരു കാലമാണിത്. പൊതുവേ സന്തോഷം ഉണ്ടാകും, സന്താന ഗുണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുറേ കാലമായിട്ട് സന്താന ലഭ്യത പ്രതീക്ഷിച്ചിരിക്കുന്ന ദമ്പതിമാർക്ക് സന്താനം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഗുണമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദൈവാധീനം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ അവനവന് ചേരുന്ന കോഴ്സുകൾ തിരഞ്ഞെടുത്ത് പഠിക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാകും. പ്രത്യേകം പറയാനുള്ള കാരണം പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് ഇതോടൊപ്പം തന്നെ അലസത ഉണ്ടാകാനുള്ള ഒരവസരം കൂടെയാണ്, ഒരു കാലം കൂടെയാണ്. അതായത് ഉത്രാട നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് ചെറിയ അലസതകൾ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്ക് അവരുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്തു പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഇത് പ്രത്യേകമായിട്ട് പറഞ്ഞത്. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഈ സമയത്ത് സാധിച്ചു കിട്ടും. പൂർവ്വ പുണ്യം ലഭിക്കും. മാതാപിതാക്കളുമായിട്ട് സ്നേഹത്തിൽ കഴിയാനായിട്ട് സാധിക്കും. അവർ ശാസ്താവിന് നീരാജനം വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ശംഖുപുഷ്പം കൊണ്ട് അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ശാസ്താവിന് പക്കപ്പിറന്നാൾ ദിവസം നെയ്വിളക്ക് തെളിയിക്കുന്നത് ഗുണകരമാണ്. വലിയ ദോഷമൊന്നും ഇല്ലാതിരിക്കുന്ന ഒരു കാലമാണ്. പിന്നെ പിറന്നാൾ ദിവസം ഗണപതി ഹോമം നടത്തുക, തടസ്സങ്ങളൊക്കെ മാറിപ്പോകാനായിട്ട്. പിന്നെ ഈ അയൽക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെറിയ ചെറിയ സംഘർഷങ്ങളൊക്കെ ഉണ്ടായാൽ, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായാൽ ദേവിക്ക് അർച്ചനയോ പട്ട് സമർപ്പിക്കുന്നതോ ഒക്കെ ചെയ്യാവുന്നതാണ്. അതിൽ കൂടെ അത് മാറിപ്പോകുന്നതാണ്. പിന്നെ ഉത്രാടം കഴിഞ്ഞ് തിരുവോണമാണ് അടുത്ത നക്ഷത്രം. തിരുവോണക്കാരെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തിൽ ഗുണകരമായ അനുഭവമാണ് പൊതുവെ ഉണ്ടാകുന്നത്. തൊഴിലിൽ ഗുണമുണ്ടാകും. നമ്മുടെ ജോലിയെ മേലധികാരികൾ അംഗീകരിക്കും. വിദ്യാഭ്യാസത്തിൽ ശ്രദ്ധ കൂടുതൽ വേണ്ട സമയമാണ്. വീട് പണി പൂർത്തിയാക്കാൻ സാധിക്കും. പുതിയ വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കും. സ്വർണം, വസ്ത്രം തുടങ്ങിയവയൊക്കെ വാങ്ങിക്കാനായിട്ട് ഇടയാകുന്ന കാലമാണ്. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സ്വർണം വാങ്ങിക്കുന്ന അവസരങ്ങൾ ഉണ്ടാകും. വിവാഹ ഗുണം ഉണ്ടാകും. സന്താന ഗുണം ഉണ്ടാകുന്നതാണ്. കൃഷിയിൽ പൊതുവെ ഗുണകരമായ അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. കാലാവസ്ഥ കൊണ്ടുള്ള കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകും വിളവെടുപ്പിലൊക്കെ. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ പൊതുവെ ഗുണകരമായ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. കാർഷിക ഉൽപ്പന്നമൊക്കെ വിറ്റഴിക്കാനായിട്ട് സാധിക്കും. ന്യായമായ വില ലഭിക്കാനുള്ള യോഗം ഉണ്ട്. തിരുവോണ നക്ഷത്രക്കാർ മഹാവിഷ്ണുവിന് വഴിപാടുകൾ ചെയ്യുക, തുളസിമാല സമർപ്പിക്കുക, പാൽപ്പായസം സമർപ്പിക്കുക, നാരായണ നാമങ്ങൾ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശാസ്താക്ഷേത്രങ്ങളിൽ അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. നെയ്വിളക്ക് തെളിയിക്കുന്നത് നല്ലതാണ്. മഹാദേവന് വഴിപാടുകൾ ചെയ്യുന്നത് നമ്മുടെ ജീവിതത്തിൽ ഗുണകരമായ ധൈര്യവും ആത്മവിശ്വാസമൊക്കെ വർദ്ധിപ്പിക്കാനായിട്ട് വളരെ ഗുണകരമാണ്. അവിട്ടം നക്ഷത്രക്കാരെ സംബന്ധിച്ച് അലസതയൊക്കെ കുറച്ച് അനുഭവപ്പെടുന്ന കാലമാണ്. ശാരീരികമായിട്ട് കുറച്ച് ക്ഷീണവും ഒരു അലസതയൊക്കെ അനുഭവപ്പെടും. എന്ന് പറഞ്ഞാൽ ഉത്സാഹിച്ചിറങ്ങാൻ പറ്റാത്ത ചില അനുഭവങ്ങളൊക്കെ തോന്നും. പക്ഷേ അതിനെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകണം. കാരണം ഇത് അനുകൂലമായ സന്ദർഭമാണ് എന്നുള്ളത് മനസ്സിലാക്കുക. വീട് നിർമ്മാണമൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. വാക്കുകൾ പാലിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും. നമ്മൾ വാക്ക് കൊടുത്തത് കൃത്യസമയത്ത് പാലിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് ഉണ്ടാകും. സഹോദരന്മാരും സുഹൃത്തുക്കളുമൊക്കെ സഹായിക്കും. മാതാവിൽ നിന്ന് സ്നേഹം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അവരുടെ അനുഗ്രഹത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കും. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്താനും കുടുംബക്ഷേത്രത്തിൻ്റെ പണികളിലൊക്കെ പങ്കാളിയാകാനൊക്കെ സാധിക്കുന്ന അവസരമാണ്. സാമൂഹ്യ പ്രവർത്തകർക്ക് അംഗീകാരമൊക്കെ ലഭിക്കുന്ന സമയമാണ്. കുറച്ച് ക്ലേശം കൂടുതലായിട്ടുണ്ടാകും. ശാരീരികമായ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ മാനസികമായ ക്ലേശമൊക്കെ കുറച്ചെങ്കിലും അനുഭവിക്കേണ്ടതായിട്ട് വരും. ധനം വരുമെങ്കിലും ചെലവ് നന്നായിട്ട് കൂടുന്ന സമയമാണ് അവിട്ട നക്ഷത്രക്കാർക്ക്. അപ്പോൾ അവർ ഗണപതി ഭഗവാനെ വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. ഗണപതി അഷ്ടോത്തരമൊക്കെ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കറുകമാല സമർപ്പിക്കുക, മുക്കുറ്റി കൊണ്ട് പുഷ്പാഞ്ജലി സമർപ്പിക്കുക, പിറന്നാൾ ദിവസം ഗണപതി ഹോമം നടത്തുക, ഇതൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ ശാസ്താവിന് നീരാഞ്ജനം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, വിഷ്ണു മന്ത്രങ്ങളൊക്കെ ജപിക്കുക, അതൊക്കെ നല്ലതാണ്. പിന്നെ ശനിദേവനെ വഴിപാട് ചെയ്യുന്നതും ഈ സമയത്ത് നല്ലതാണ്.
എന്താണേലും അവരെ സംബന്ധിച്ചിപ്പം 2-ലാണല്ലോ ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ ശനിദേവനും കൂടെ വഴിപാട് ചെയ്യുന്നത് ധനപരമായിട്ട് ധനം കയ്യിലേക്ക് വരുമെങ്കിൽ ചിലവ് കൂടുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അപ്പോൾ ആ ചിലവൊന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് ശനിദേവനും കൂടെ വഴിപാട് കൊടുക്കുന്നത് ഗുണകരമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ വഴിപാട് ചെയ്താൽ അവർക്കും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. അപ്പോൾ പൊതുവേ നോക്കുമ്പോൾ മകരക്കുറുകാർക്ക് ഉയർച്ചയും ഗുണകരമായ അനുഭവങ്ങളുമാണ് പറയാനുള്ളത്. നന്നായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് പ്രത്യേകം എടുത്തു പറയുന്നത്. നിങ്ങൾക്ക് ഈ ചാനൽ പറയുന്ന കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്നെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷത്തിൽ താല്പര്യമുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും അപേക്ഷിക്കുന്നു. എല്ലാവർക്കും നന്മ വരാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.